അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും തംബ്ലൈന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന്. അപ്പോൾ കുറച്ച് പണിയുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് ചെടികളുണ്ട് കേട്ടോ. വലിയ ഗാർഡൻ എന്നൊന്നും പറയണില്ല, നമ്മൾ സാധാ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ വളർത്തുന്ന കുറച്ച് ചെടികളാണ്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ അല്ലേ പെയ്യണത്. അപ്പോൾ ആ ചെടികളൊക്കെ തന്നെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് കുറേ ദിവസമായിട്ട് വിചാരിക്കണം അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണമെന്ന്. അപ്പോൾ അത് ഓരോ ചെടികളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ പെയ്തിട്ടേ ഓരോ ചെടികളും ഇല്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്ന് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കാം. പിന്നെ ഈ ചെടി ഉണ്ടല്ലോ, ഈ ചെടിയുടെ പേരറിയണവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ചെടിയാണ് കേട്ടോ അത്. ഇത് കുറേ ഉണ്ടായിട്ട് നല്ല കൂട്ടത്തോടെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ചവിട്ടുപടിമേലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഇരുന്നതാണ്. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം തട്ടില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് കയറ്റി വെച്ചതാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇത് ചിരട്ട ഡെക്കറേഷനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, യൂട്യൂബിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചിരട്ട ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി പോട്ടുകൾ ഉണ്ടാക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഇതിൽ ചെടികളൊക്കെ വെച്ചിട്ട് കാണാൻ. പിന്നെ ഇത് നമ്മുടെ വലിയ പൈപ്പുകളൊക്കെ ഉണ്ടാവില്ല. ഇപ്പോൾ വീട് പണി കഴിഞ്ഞവരാണെങ്കിൽ ഇവിടെ കുറേ ഉണ്ടാവും, വേസ്റ്റായിട്ട് കിടക്കുന്നതുണ്ടാവും, ബാക്കി വന്നതുണ്ടാവും. അപ്പോൾ അതിലൊക്കെ എടുത്തിട്ട് നമ്മളൊരു പൈപ്പ് എടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കഴിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇപ്പോൾ കണ്ടില്ല, നല്ല രസമാണ് ഇത്. വലിയതായി ഇങ്ങനെ അടിയിലോട്ട് പോകുന്നത് നല്ല ഭംഗിയായിട്ട് വരും. തെങ്ങുമലാണ്ടൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഐഡിയാസൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ നമ്മളിതിനനുസരിച്ച്. പിന്നെ ഞങ്ങൾ പെറ്റ്സാണ് കേട്ടത്. ഇത് ലവ് ബേർഡ്സാണ്. താഴത്ത് മാത്രമല്ല കേട്ടോ ചെടികളുള്ളത്, മുകളിലോട്ട് ഞാൻ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ മണി പ്ലാന്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മുകളിലോട്ട് ഇങ്ങനെ പോകുമല്ലോ, പടർന്ന് പോകുമല്ലോ, നല്ല ഭംഗിയായിരിക്കും ഇപ്പോൾ കാണാൻ. പിന്നെ ഇത് ബാൽക്കണിയാണ് കേട്ടോ. ഈ ബാൽക്കണിയിൽ പർഗോള വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ സെറ്റ് ചെയ്യാനും അറേഞ്ച് ചെയ്യാനും നല്ല രീതിക്ക് തന്നെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെ തന്നെ നമുക്ക് അതിനുള്ള ഐഡിയാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും ഉമ്മയൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ. ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കേട്ടോ വരല്. നല്ല രസത്തിൽ തന്നെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ മേലെ ഇതുപോലത്തെ ഒരു സ്പേസ് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അവിടെയും ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. ഒരു സ്പേസും ഞാൻ വെറുതെ കളഞ്ഞിട്ടില്ല, എല്ലായിടത്തും ചെടികൾ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇലച്ചെടികളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ ഇരിക്കുന്നത് കാണാൻ, നല്ല രസമല്ലേ. പിന്നെ അകത്ത് ഇതുപോലത്തെ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു അക്വേറിയം ഉണ്ട് കേട്ടോ, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇക്കാൻ്റെ അക്വേറിയമാണ്. ഇക്ക പോയതിന് ശേഷം പിന്നെ മീനുകളൊക്കെ കുറഞ്ഞ് വന്ന് കുറേ മീനുകളുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനൊക്കെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചെടികളുടെയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ഈ ഭാഗമാണ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുള്ളത്. ആകെ അലങ്കോലായി കിടക്കുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ അതാണ് സെറ്റാണത്. അപ്പോൾ മക്കളും കൂടിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരും കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചട്ടികൾ അങ്ങോട്ട് വെക്കാനും എടുത്തു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കുറേ ടൈമിന് ശേഷം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ല, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇപ്പോൾ 10 മണിച്ചെടിയാണ് കേട്ടത്. 10 മണിച്ചെടി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്ത് ഒരുമിച്ചാണ് സെറ്റ് ചെയ്ത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ തന്നെ. പിന്നെയും കുറേ 10 മണിച്ചെടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഹാങ് ചെയ്തിട്ടേക്കാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പഴയ 2 പൈപ്പ് ഉണ്ടായിരുന്നു വീട്ടിൽ തന്നെ. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് പെയിൻ്റൊക്കെ അടിച്ച് എന്നിട്ട് 2 ഹോൾ ഇട്ട് കൊടുത്തതിൽ, എന്നിട്ട് 2 കമ്പിയും അതിൽ കൂട്ടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ല ഇപ്പോൾ അത് കാണാൻ. എല്ലാ 10 മണിച്ചെടികളും ഒരുപോലെ ഇരിക്കുമ്പോൾ നല്ല രസമുണ്ട് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ തന്നെ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തപ്പോൾ നമ്മൾ വലിച്ചെറിയുന്നതും പാഴ്വസ്തുക്കൾ കൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയാസിനനുസരിച്ചിട്ടുള്ള ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. താഴത്തതെല്ലാം തന്നെ ഞാൻ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. പക്ഷെ മുകളിൽ ഹാങ് ചെയ്തതൊക്കെ എടുക്കുമ്പോഴേക്കും നല്ല മഴ ഉണ്ട് വന്ന്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ നല്ല മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ നിൽക്കണ ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോയത്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബായ്.